ഹൈപ്ലസ് ട്രെയിനിങ് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ഓപ്പറേഷണൽ ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഓപ്പറേഷണൽ ആംപ്ലിഫയറിൻ്റെ ഒരു ഭാഗത്ത് നിന്നാണ്. അപ്പോൾ നമുക്ക് ഓപ്പറേഷണൽ ആംപ്ലിഫയറെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച ശേഷം മാത്രമേ ഡിജിറ്റൽ ഇലക്ട്രോണിക്സിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. നമുക്ക് കമ്പറേറ്റേഴ്സ് ഒക്കെ പഠിക്കാനുണ്ട്, കമ്പറേറ്റേഴ്സ്, രജിസ്റ്റേഴ്സ്, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഓപ്പറേഷണൽ ആംപ്ലിഫയറെ കുറിച്ച് ഒന്ന് സ്റ്റഡി ചെയ്യാം. അപ്പോൾ എന്താണ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ അഥവാ ഓപ്പ്-ആമ്പ് എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്? ഇറ്റ് ഈസ് എ വെരി ഹൈ ഗെയിൻ ഡയറക്ട്ലി കപ്പിൾഡ് നെഗറ്റീവ് ഫീഡ്ബാക്ക് ആംപ്ലിഫയർ. അപ്പോൾ എന്താണ്? ഇതൊരു ആംപ്ലിഫയർ തന്നെയാണ്. നെഗറ്റീവ് ഫീഡ്ബാക്ക് ആൻഡ് ഡയറക്ട്ലി കപ്പിൾഡ് ആംപ്ലിഫയറുകളെയാണ് നമ്മൾ ഓപ്പറേഷണൽ ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഓക്കെ, വിച്ച് ക്യാൻ ആംപ്ലിഫൈ സിഗ്നൽ ഹാവിംഗ് എ ഫ്രീക്വൻസി റേഞ്ചിങ് ഫ്രം 0 Hz to 1 MHz. 0 മുതൽ 1 MHz റേഞ്ച് വരെ ഫ്രീക്വൻസിയെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും? ഓപ്പറേഷണൽ ആംപ്ലിഫയറുകൾക്ക് സാധിക്കും. അപ്പോൾ ഓപ്പറേഷണൽ ആംപ്ലിഫയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കം പറഞ്ഞ ഒരു ആംപ്ലിഫയർ തന്നെയാണ്. നെഗറ്റീവ് ഫീഡ്ബാക്ക് ആംപ്ലിഫയർ ആണ്, ഡയറക്ട്ലി കപ്പിൾഡ് ആംപ്ലിഫയർ ആണ്. അതോടൊപ്പം തന്നെ 0 മുതൽ 1 MHz റേഞ്ച് വരെയുള്ള ഫ്രീക്വൻസിയെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മുടെ ഈ പറയുന്ന ഓപ്പറേഷണൽ ആംപ്ലിഫയർ അഥവാ ഒപ്പ് ആംപിന് സാധിക്കും. ഓക്കെ, ദെൻ നമ്മുടെ ഓപ്പറേഷണൽ ആംപ്ലിഫയറിന്റെ സിമ്പിൾ നോക്കുക. ഇതാണ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ സിഗ്നൽ. കണ്ടോ, ഇൻപുട്ട് കൊടുക്കുന്ന രണ്ട് ടെർമിനലുകളാണ്. ഈ പ്ലസ് മാർക്ക് ചെയ്യുന്ന ഒരു ഇൻപുട്ട് ടെർമിനലാണ്, ആൻഡ് മൈനസ് മാർക്ക് ചെയ്യുന്നത് അനദർ ഇൻപുട്ട് ടെർമിനലാണ്. ഈ പ്ലസ് മാർക്ക് ചെയ്യുന്ന ഇൻപുട്ട് ടെർമിനലിലെ നമ്മൾ നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ട് ടെർമിനൽ എന്നാണ് പറയുന്നത്. എന്താണ്? നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ട് ടെർമിനൽ. ഓക്കെ, എന്താണ്? പ്ലസ് മാർക്ക് ചെയ്യുന്നത് നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ട് ടെർമിനൽ. അപ്പോൾ മൈനസ് മാർക്ക് ചെയ്യുന്നത് എന്തായിരിക്കും? ഇൻവേർട്ടിംഗ് ഇൻപുട്ട് ടെർമിനലാണ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടത് ഇൻവേർട്ടിംഗ് എന്ന് പറയുന്നു, എന്തുകൊണ്ടത് നോൺ ഇൻവേർട്ടിംഗ് എന്ന് താഴത്തേക്ക് പോകുമ്പോൾ താഴ്ഭാഗങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇവിടെ സിമ്പിൾ മാത്രം അറിഞ്ഞിരിക്കുക. ജനറലി നമ്മൾ വരയ്ക്കുമ്പോൾ രണ്ട് ഇൻപുട്ട് ടെർമിനലും ഒരു ഔട്ട്പുട്ട് ടെർമിനലുമാണ് വരയ്ക്കുന്നത്. ഇതല്ലാതെ ബയാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലീഡുകളും ഇതിൻ്റെ അകത്തുണ്ട്. നമ്മളത് ഇതിൻ്റെ അകത്തേക്ക് കാണിച്ചിട്ടില്ല, കാരണം നമുക്ക് വലിയ രീതിയിൽ അത് ആവശ്യം വരില്ല. ടെർമിനൽസ് ഓഫ് ഓപ്പ്-ആമ്പ് എന്താണ്? ഇൻവേർട്ടിംഗ് ഇൻപുട്ട് ടെർമിനലുണ്ട്, നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ട് ടെർമിനലുണ്ട്, അതുപോലെ ഔട്ട്പുട്ട് ടെർമിനലുണ്ട്, പോസിറ്റീവ് ബയാസ് സപ്ലൈ ടെർമിനലുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് ബയാസ് സപ്ലൈ ടെർമിനലുണ്ട്. എന്താണ്? പോസിറ്റീവ് ബയാസ് സപ്ലൈ ടെർമിനലുണ്ട്, അതുപോലെ നെഗറ്റീവ് ബയാസ് സപ്ലൈ ടെർമിനലുണ്ട്. അപ്പോൾ എന്താണ് ഈ ബയാസ് ടെർമിനലുകൾ? എന്തിനു വേണ്ടിയാണ് നമ്മൾ അതിൽ സപ്ലൈ കൊടുക്കുന്നത്? പറഞ്ഞുതരാം. നോക്കണം, ഇതാ നമ്മൾ ഓപ്പറേഷണൽ ആംപ്ലിഫയറിൻ്റെ സിമ്പിൾ നമ്മൾ ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഒരു നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ, അതുപോലെ തന്നെ ഒരു ഇൻവേർട്ടിംഗ് ടെർമിനൽ, അതുപോലെ തന്നെ ഒരു ഔട്ട്പുട്ട് V0. ഇവിടെയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് Vin. ഓക്കെ, ഇത് കൂടാതെ രണ്ട് ലീഡുകൾ നമുക്കിവിടെ മാർക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, രണ്ട് ലീഡുകൾ. പ്ലസ് VCC എന്നാണ് നമ്മൾ എഴുതുന്നത്. പ്ലസ് VCC, മൈനസ് VCC. അപ്പോൾ സാധാരണ പ്ലസ് 15 വോൾട്ട് കൊടുക്കാറുണ്ട്, അതുപോലെ മൈനസ് 15 വോൾട്ട് കൊടുക്കുക. നമ്മൾ ലാബിലൊക്കെ ഇൻവേർട്ടിംഗ് നോൺ ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സപ്ലൈ കൊടുക്കുന്ന വോൾട്ടേജുകൾ. എന്താണ്? ഒരു ടെർമിനൽ പ്ലസും ഒരു ടെർമിനൽ മൈനസുമാണ് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കറക്റ്റ് നമ്പറിങ് ചെയ്തല്ല ഇടുന്നത്, ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സപ്ലൈ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഓപ്പറേഷണൽ ആംപ്ലിഫയർ ഉണ്ടല്ലോ, അത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സപ്ലൈ കൊടുക്കണമല്ലോ. അതിനെയാണ് നമ്മളിപ്പോൾ ട്രാൻസിസ്റ്റർ എടുക്കുമ്പോൾ ട്രാൻസിസ്റ്റർ നമ്മൾ ബയാസ് ചെയ്യുന്നുണ്ട് അല്ലേ? എമിറ്റർ ബേസ് ജംഗ്ഷൻ ഫോർവേഡ് ബയാസും കളക്ടർ ബേസ് ജംഗ്ഷൻ റിവേഴ്സ് ബയാസുമായിട്ട് ബയാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബയാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് എന്ത് കൊടുക്കുന്നുണ്ട്? അഡീഷണൽ ആയിട്ട് സപ്ലൈ സെല്ലുകൾ അഡീഷണൽ കൊടുക്കുന്നുണ്ട്. എന്ന് പറയുന്ന പോലെ ഒരു ഓപ്പറേഷണൽ ആംപ്ലിഫയർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് അതിൻ്റെ അകത്തേക്ക് സപ്ലൈ കൊടുക്കുന്നുണ്ട്. അതിനെയാണ് ബയാസ് വോൾട്ടേജ് എന്ന് പറയുന്നത്. പ്ലസ് VCC, മൈനസ് VCC ആണ് നമ്മൾ ഡ്യുവൽ പവർ സപ്ലൈ എന്നൊക്കെ നമ്മളിത് കൊടുക്കുന്നത്. ഡ്യുവൽ പവർ സപ്ലൈ ഒരു വലിയ പെട്ടിയാണ്. ആ പെട്ടിയുടെ താഴെ കുറേ ചെറിയ ചെറിയ നോബുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ വയർ ഇതിൽ കണക്ട് ചെയ്തിട്ട് ബ്രെഡ് ബോർഡിലാണ് ഈ പറയുന്ന നമ്മുടെ ഓപ്പ്-ആമ്പ് വയ്ക്കുന്നത്. എന്നിട്ട് ആ ടെർമിനലിലേക്ക് ഇതിങ്ങനെ കണക്ട് ചെയ്യും പതുക്കെ ആയിട്ട്. ഓക്കെ, ദെൻ യെസ്, അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇൻവേർട്ടിംഗ് ഇൻപുട്ട് ടെർമിനലുണ്ട്, നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ട് ടെർമിനലുണ്ട്, അതുപോലെ ഔട്ട്പുട്ട് ടെർമിനലുണ്ട്, പോസിറ്റീവ് ബയാസ് സപ്ലൈ ടെർമിനലുണ്ട്, നെഗറ്റീവ് ബയാസ് സപ്ലൈ ടെർമിനലുണ്ട്. അപ്പോൾ പല ആൾക്കും സംശയം വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബയാസ് ടെർമിനലുകൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. പ്രോപ്പറായിട്ട് ഈ പറയുന്ന ഓപ്പ്-ആമ്പ് വർക്ക് ചെയ്യണമെങ്കിൽ ബയാസിംഗ് വോൾട്ടേജ് വേണം. ആ ബയാസിംഗ് വോൾട്ടേജാണ് നമ്മൾ ബയാസ് ടെർമിനലിലൂടെ കൊടുക്കുന്നത്. സിഗ്നൽ കൊടുക്കുന്നത് ഇൻവേർട്ടിംഗ് അഥവാ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലുകളാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഓക്കെ,
ദാ കണ്ടോ, ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ, ഇൻവേർട്ടിംഗ് ടെർമിനലുകൾ, പ്ലസ് വി സി സി, മൈനസ് വി സി സി ആൻഡ് ഔട്ട്പുട്ട് വി നോട്ട്. ക്ലിയർ ആയില്ലേ? ദാ അപ്പോൾ നമുക്ക് ഓരോന്നും ഡിസ്കസ് ചെയ്യാം. എന്താണ് ഈ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലും എന്താണ് ഇൻവേർട്ടിംഗ് ടെർമിനൽ? ആദ്യം നമുക്ക് ഇൻവേർട്ടിംഗ് ടെർമിനലിനെ കുറിച്ച് സ്റ്റഡി ചെയ്യാം. ഇറ്റ് സിംപ്ലി മീൻസ് ദാറ്റ് എ സിഗ്നൽ അപ്ലൈഡ് അറ്റ് എ നെഗറ്റീവ് ഇൻപുട്ട് ടെർമിനൽ വിൽ appear amplified but phase inverted at the output terminal. It simply means that a signal applied at a negative input terminal will appear amplified but phase inverted at the output terminal. അതായത് നമ്മൾ ഈ ഇൻപുട്ട് കൊടുക്കുന്നത് ഒരു ഇൻവേർട്ടിംഗ് ടെർമിനലിലേക്കാണെങ്കിൽ, അതായത് മൈനസ് കാണിക്കുന്ന ടെർമിനലിലേക്കാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് ഇൻവേർട്ടിംഗ് ആയിരിക്കും. അതായത് 180 ഔട്ട് ഓഫ് ഫേസ് വരുമെന്ന് ഫിഗർ വരച്ച് കാണിക്കാനാണെങ്കിൽ ഇത് ഇങ്ങനെ നിങ്ങൾ നോക്കണേ. ഓക്കെ നിങ്ങളുടെ ഓപ്പറേഷണൽ ആംപ്ലിഫയർ ഇതാണ്, പ്ലസ് മൈനസ്, ഇതാണ് ഇൻവേർട്ടിംഗ് ടെർമിനൽ. നമ്മൾ ഈ ഇൻവേർട്ടിംഗ് ടെർമിനലിലേക്ക് ഇൻപുട്ട് കൊടുത്തു എന്ന് വിചാരിക്കുക, ഇതാണ് നമ്മുടെ ഇൻപുട്ട്. ഓക്കെ, സോ നമുക്ക് വി നോട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന ഇവിടെയാണ്. ഈ ഔട്ട്പുട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആംപ്ലിഫൈ ആവും, പക്ഷേ എന്താ സംഭവിക്കുന്നത്? ഔട്ട് ഓഫ് ഫേസ് ആവും. കണ്ടോ, ഇതാണ് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് എങ്കിൽ ആ ഇൻപുട്ടിനെ തല കുത്തനെ ആക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഇൻവേർട്ടിംഗ് ടെർമിനലിലേക്ക് സാധിക്കും. അപ്പോൾ കൊടുക്കുന്ന ഇൻപുട്ടിനെ തല കുത്തിയാണ് നമുക്ക് തരുന്നതെങ്കിൽ, പറഞ്ഞാൽ 180 ഔട്ട് ഓഫ് ഫേസ് ആയിട്ടാണ് ഔട്ട്പുട്ട് കിട്ടുന്നതെങ്കിൽ, ഇൻപുട്ടിനെ അപേക്ഷിച്ച് 180 ഔട്ട് ഓഫ് ഫേസ് ആയിട്ടാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നതെങ്കിൽ അതിനെ പറയുന്ന പേരാണ് എന്ത്? ഇൻവേർട്ടിംഗ് ടെർമിനൽ. അപ്പോൾ നോൺ ഇൻവേർട്ടിംഗിൻ്റെ പ്രത്യേകത എന്താ? നമ്മൾ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലാണ് കൊടുക്കുന്നതെങ്കിൽ കൊടുക്കുന്ന സിഗ്നൽ അതേപോലെ തന്നെ അതേ ഫേസിൽ തന്നെ കിട്ടും, ആംപ്ലിഫൈ ചെയ്യും. കാരണം ആംപ്ലിഫയറിൻ്റെ ഉദ്ദേശം എന്താ? സിഗ്നലുകളെ ആംപ്ലിഫൈ ചെയ്യുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും സിഗ്നലുകളെ ഇത് ആംപ്ലിഫൈ ചെയ്യും. പക്ഷേ എന്താണ്? അതേ ഫേസിൽ തന്നെ കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലാണ്, പ്ലസ് കാണിക്കുന്ന ടെർമിനലാണെന്ന് മനസ്സിലാക്കണം. കൊടുക്കുന്ന സിഗ്നലിനെ 180 ഡിഗ്രി തലകുത്തനെയാണ് നമുക്ക് ഔട്ട്പുട്ടിൽ തരുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് ഇൻവേർട്ടിംഗ് ടെർമിനലാണ് എന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഈ ഇൻവേർട്ടിംഗും നോൺ ഇൻവേർട്ടിങ്ങിൻ്റെ മീനിങ്. മിക്ക ആളുകളും മനസ്സിലാക്കിയിരിക്കുന്നത് ഈ പ്ലസും മൈനസും മാർക്ക് ചെയ്യുന്നത് നമ്മൾ പ്ലസ് സിഗ്നൽ കൊടുക്കുന്നു മൈനസ് സിഗ്നൽ കൊടുക്കുന്നു, അങ്ങനെയല്ല. പ്ലസിൽ കൊടുക്കുകയാണെങ്കിൽ അതേ ഫേസിൽ തന്നെ ഔട്ട്പുട്ട് കിട്ടും. മൈനസിലാണ് ഇൻപുട്ട് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് 180 ഔട്ട് ഓഫ് ഫേസിൽ ഔട്ട്പുട്ട് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഫിസിക്കലായിട്ടുള്ള മീനിങ് എന്ന് പറയുന്നത്. അടുത്തത് ഇനി ഇതൊന്ന് വായിച്ചു നോക്കിയേ. ഇൻവേർട്ടിംഗ് ടെർമിനൽ, ഇറ്റ് സിംപ്ലി മീൻസ് ദാറ്റ് എ സിഗ്നൽ അപ്ലൈഡ് അറ്റ് negative input terminal will appears amplified but phase inverted at the output terminal. അടുത്ത നോക്കിയേ, നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ, സിഗ്നൽ അപ്ലൈഡ് അറ്റ് ദി പോസിറ്റീവ് ടെർമിനൽ വിൽ അപ്പിയർ ആംപ്ലിഫൈഡ് ആൻഡ് ഇൻ ഫേസ് അറ്റ് ദി ഔട്ട്പുട്ട്. എന്താണ്? സിഗ്നൽ അപ്ലൈഡ് അറ്റ് ദി പോസിറ്റീവ് ടെർമിനൽ വിൽ അപ്പിയർ ആംപ്ലിഫൈഡ് ആൻഡ് ഇൻ ഫേസ്, ഒരേ ഫേസിൽ തന്നെ അറ്റ് ദി ഔട്ട്പുട്ട്. ക്ലിയർ ആയില്ലേ? യെസ്, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഭാഗമാണ്. എന്താണ്? ഐഡിയൽ ഓപ്പറേഷണൽ ആംപ്ലിഫയർ. ഓക്കെ, നമ്മൾ ഹീറ്റ് എഞ്ചിനൊക്കെ പഠിച്ചിട്ടില്ലേ? ഹീറ്റ് എഞ്ചിൻ തെർമോഡൈനാമിക്സിൽ. കാർനോട്ട് എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു ഐഡിയൽ ഹീറ്റ് എഞ്ചിനാണ്. ഒരിക്കലും 100% എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ നമുക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ കാർനോട്ട് എഞ്ചിൻ്റെ എഫിഷ്യൻസി എത്രയാണ്? 100%. ബിക്കോസ് ഇറ്റ് ഈസ് ആൻ ഐഡിയൽ ഹീറ്റ് എഞ്ചിൻ. നമ്മുടെ ഒരു റെഫറൻസ് ആണ്. അത് വെച്ചിട്ടാണ് നമ്മൾ പിന്നീട് മറ്റുള്ള ഡീസൽ എഞ്ചിൻ പെട്രോൾ എഞ്ചിനൊക്കെ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മളതിൻ്റെ തിയറീസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്ന് പറയുന്ന പോലെ ഒരു ഓപ്പറേഷണൽ ആംപ്ലിഫയറിന് കുറച്ച് ഐഡിയൽ കണ്ടീഷൻസ് ഉണ്ട്. പോസിബിൾ അല്ല, പക്ഷേ നമ്മൾ ഐഡിയൽ കണ്ടീഷൻ വെച്ചുകൊണ്ടാണ് പിന്നീട് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഓപ്പറേഷണൽ ആംപ്ലിഫയറിൻ്റെ അല്ലെങ്കിൽ ഒരു ഐഡിയൽ ഓപ്പാമിൻ്റെ കണ്ടീഷനുകൾ എന്താണെന്ന് നോക്കാം. ഇറ്റ്സ് ഓപ്പൺ ലൂപ്പ് ഗെയിൻ AV ഈസ് എന്താണ്? ഇൻഫൈനൈറ്റ്. എന്താണ്? ഓപ്പൺ ലൂപ്പ് ഗെയിൻ എത്രയായിരിക്കണം? ഇൻഫൈനൈറ്റ് ആയിരിക്കണം. അപ്പോൾ 2 ടൈപ്പ് ഓഫ് ഗെയിൻ ആണ് നമുക്കുള്ളത്. ഒന്ന് ഓപ്പൺ ലൂപ്പ് ഗെയിനും മറ്റൊന്ന് ക്ലോസ്ഡ് ലൂപ്പ് ഗെയിനും. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞുതരാം. എന്താണ് ഈ ഓപ്പൺ ലൂപ്പ് ഗെയിൻ, എന്താണ് ഈ ക്ലോസ്ഡ് ലൂപ്പ് ഗെയിൻ എന്ന്? ഇതൊരു ഫീഡ്ബാക്ക് സർക്യൂട്ടാണെന്ന് വിചാരിക്കുക. ഫീഡ്ബാക്ക് സർക്യൂട്ട്. ഓക്കെ, നമ്മളിവിടെ ഇൻപുട്ട് കൊടുക്കുന്നു, ഇൻപുട്ട് വി നോട്ട്. ഇവിടെ നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നു, വി ഔട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗെയിൻ AV ഇസ് ഈക്വൽ ടു ഔട്ട്പുട്ട് വോൾട്ടേജ് ഡിവൈഡ് ബൈ ഇൻപുട്ട് വോൾട്ടേജ്. ഇതിനെയാണ് നമ്മൾ ഓപ്പൺ ലൂപ്പ് ഗെയിൻ എന്ന് പറയുന്നത്. ഓപ്പൺ ലൂപ്പ് ഗെയിൻ. എന്താണ്? ഓപ്പൺ ലൂപ്പ് ഗെയിൻ. വി നോട്ട് ഡിവൈഡ് ബൈ വിനെയാണ് നമ്മൾ പറയുന്നത് ഓപ്പൺ ലൂപ്പ് ഗെയിൻ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് അറിയോ?
ഇവിടെ നിന്ന് ഇങ്ങനെ ഒരെണ്ണം എടുത്ത് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് ഇവൻ ഇങ്ങോട്ട് കൊടുത്തു എന്ന് വിചാരിക്കുക. ഇതിന് നമ്മൾ RF എന്ന് വിളിക്കും. ഇതെന്താ? ഫീഡ്ബാക്ക് റെസിസ്റ്റർ. എന്താണ്? ഫീഡ്ബാക്ക് റെസിസ്റ്റർ. ഓക്കെ, സോ നമുക്ക് എ വി ഡാഷ് ഇസ് ഈക്വൽ ടു, അതിന് വേറെ വാല്യൂസ് ഉണ്ട്, ഞാൻ തൽക്കാലം അങ്ങോട്ടേക്ക് പോകുന്നില്ല. നമുക്ക് വേണമെങ്കിൽ സിംപ്ലി ബീറ്റ എ എന്നൊക്കെ പറയാം, സിമ്പിളായിട്ട് ബീറ്റ എ. ബീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംപ്ലിഫിക്കേഷൻ ഫാക്ടറാണ്, ആംപ്ലിഫിക്കേഷൻ ഫാക്ടർ. അപ്പോൾ എ ഇൻറ്റു ബീറ്റ എ, അപ്പോൾ എ വി ഇൻറ്റു ബീറ്റ എ. ഓക്കെ, അപ്പോൾ എ വി എന്ന് വെച്ചാൽ എന്താണ്? ഓപ്പൺ ലൂപ്പ് ഗെയിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എ വി എന്ന് പറയുന്നത്. എന്താണ്? ഓപ്പൺ ലൂപ്പ് ഗെയിൻ. മീനിങ് എന്താണ്? അതായത് ഇൻപുട്ട് കൊടുക്കുന്നു, ഔട്ട്പുട്ട് കൊടുക്കുന്നു, അതാണ് ഓപ്പൺ ലൂപ്പ് ഗെയിൻ. വി നോട്ട് ഡിവൈഡ് ബൈ വി ഇൻ. പക്ഷേ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിന്റെ ഒരു ഭാഗം ഇൻപുട്ടിലേക്ക് ഫീഡ്ബാക്ക് ചെയ്യുകയാണ്. ഇതിന് വിളിക്കുന്ന പേരാണ് ഫീഡ്ബാക്ക് റെസിസ്റ്റർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കിട്ടുന്നതിൻ്റെ ഔട്ട്പുട്ടിൻ്റെ ഒരു ഭാഗം തിരിച്ച് വീണ്ടും ഇൻപുട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആംപ്ലിഫിക്കേഷൻ നടക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇപ്രകാരം വീണ്ടും ആംപ്ലിഫിക്കേഷൻ നടക്കുമ്പോൾ നമ്മൾ എഴുതുന്ന ഈ പറയുന്ന ഗെയിന് വിളിക്കുന്ന പേരാണ് ക്ലോസ്ഡ് ലൂപ്പ് ഗെയിന്. എന്താണ്? ക്ലോസ്ഡ് ലൂപ്പ് ഗെയിൻ. രണ്ട് ഗെയിനാണ് ഉള്ളത്, ഓപ്പൺ ലൂപ്പ് ഗെയിനും ക്ലോസ്ഡ് ലൂപ്പ് ഗെയിനും. സാധാരണ രീതിയിൽ ഒരു ഫീഡ്ബാക്ക് റെസിസ്റ്റർ ഇല്ലാതെ കിട്ടുന്ന ഗെയിനെയാണ് നമ്മൾ ഓപ്പൺ ലൂപ്പ് ഗെയിൻ എന്ന് പറയുന്നത്. ഒരു ഫീഡ്ബാക്ക് റെസിസ്റ്റർ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എന്താണോ അതിനെയാണ് നമ്മൾ ക്ലോസ്ഡ് ലൂപ്പ് ഗെയിൻ എന്ന് പറയുന്നത്. എന്താണ്? ക്ലോസ്ഡ് ലൂപ്പ് ഗെയിൻ. നമ്മുടെ സിലബസിൽ ഫീഡ്ബാക്ക് സർക്യൂട്ടുകൾ ഇല്ല പഠിക്കാൻ വേണ്ടിയിട്ടേ, അല്ലെങ്കിൽ നമുക്കത് പറയാം, അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, കാരണം ഒരു വലിയ ടോപ്പിക്കാണ് ഈ ഫീഡ്ബാക്ക് റെസിസ്റ്റർ വെച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താ? ഇറ്റ്സ് ഓപ്പൺ ലൂപ്പ് ഗെയിൻ എ വി ഈസ് ഇൻഫൈനൈറ്റ്. ഓക്കെ, അടുത്ത പോയിന്റ്, ഇറ്റ്സ് ഇൻപുട്ട് റെസിസ്റ്റൻസ് ഈസ് ഇൻഫൈനൈറ്റ്. എന്താണ്? ഇൻപുട്ട് റെസിസ്റ്റൻസ് എത്രയാണ്? ഇൻഫൈനൈറ്റ് ആണ്. അടുത്ത എന്താ? ഇറ്റ്സ് ഔട്ട്പുട്ട് റെസിസ്റ്റൻസ് ഈസ് 0. ആർ നോട്ട് ഈസ് ഈക്വൽ ടു 0. ഇനി എന്താണ്? ഇറ്റ് ഹാസ് ഇൻഫൈനൈറ്റ് ബാൻഡ് വിഡ്ത്ത്. എത്രയാണ്? ബാൻഡ് വിഡ്ത്ത് ഇൻഫൈനൈറ്റ് ആണ്. വെരി ഇമ്പോർട്ടൻറ്റ്. അവിടെ ഈ ബോക്സ് ഉണ്ടല്ലോ, ഈ ബോക്സ് അങ്ങ് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവാം. ബോക്സ് കാരണം നമുക്ക് ഓപ്ഷൻസ് ആയിരിക്കും തരണ്ടാവുക. അതായത് താഴെ തന്നിരിക്കുന്ന ഏതാണ് ഒരു ഐഡിയൽ ഒപ്പാമ്പിൻ്റെ കണ്ടീഷൻ. അപ്പോൾ ഓപ്ഷനിൽ ഏതെങ്കിലും ഇത് ഒരെണ്ണമായിരിക്കും ഉണ്ടാവുക. കണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഐഡിയൽ ഒപ്പാമ്പിൻ്റെ കണ്ടീഷൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നും പഠിച്ചില്ലെങ്കിലും ഐഡിയൽ ഒപ്പാമ്പിൻ്റെ കണ്ടീഷനും ഇൻവേർട്ടിംഗ് നോൺ ഇൻവേർട്ടിംഗ് ഇക്വേഷനും മസ്റ്റായിട്ടും ഈ ഭാഗത്ത് നിന്ന് പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഒരു ഐഡിയൽ ഒപ്പാമ്പിൻ്റെ കണ്ടീഷൻസ്? എ വി ഈസ് ഈക്വൽ ടു ഇൻഫിനിറ്റി, ആർ ഐ ഈസ് ഈക്വൽ ടു ഇൻഫിനിറ്റി, ബാൻഡ് വിഡ്ത്ത് ഈസ് ഈക്വൽ ടു ഇൻഫിനിറ്റി ആൻഡ് ആർ നോട്ട് ഈസ് ഈക്വൽ ടു 0. ഓക്കെ, സോ എ വി ഇൻഫിനിറ്റി, ഓപ്പൺ ലൂപ്പ് ഗെയിൻ ഇൻഫിനിറ്റി ആണ്, ഇൻപുട്ട് റെസിസ്റ്റൻസ് ഇൻഫിനിറ്റി ആണ്, ബാൻഡ് വിഡ്ത്ത് ഇൻഫിനിറ്റി ആണ്, ആർ നോട്ട് ഔട്ട്പുട്ട് റെസിസ്റ്റൻസ് 0 ആണ്. ഇതാണ് ഐഡിയൽ ഒപ്പാമ്പിൻ്റെ കണ്ടീഷൻസ്. ഓക്കെ, ദെൻ ഒപ്പാമ്പ് ആപ്ലിക്കേഷൻസ്. ഒപ്പാമ്പിന് ഒത്തിരി ആപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മുടെ സിലബസിൽ ഇങ്ങനെ മെൻഷൻ ചെയ്യാം, ഓപ്പറേഷണൽ ആംപ്ലിഫയർ ആൻഡ് ഇറ്റ്സ് ആപ്ലിക്കേഷൻസ് എന്നാണ്. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻസ് എല്ലാം തന്നെ നമുക്ക് പഠിക്കേണ്ടതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തത് ആസ് സ്കേലാർ ഓർ ലീനിയർ കോൺസ്റ്റന്റ് ഗെയിൻ ആംപ്ലിഫയർ. എന്താണ്? ആസ് സ്കേലാർ ഓർ ലീനിയർ കോൺസ്റ്റന്റ് ഗെയിൻ ആംപ്ലിഫയർ. അടുത്ത പോയിന്റ് ആസ് എ യൂണിറ്റി ഫോളോവർ. ഗെയിൻ 1 തരുന്നതിനാണ് നമ്മൾ യൂണിറ്റി ഫോളോവർ എന്ന് പറയുന്നത്. യൂണിറ്റി ഫോളോവർ ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ എന്താണ്? ആസ് എ സ്കേലാർ. നമ്മളിപ്പോൾ ഒരു ഇൻപുട്ട് കൊടുക്കുകയാണ്, ആ ഇൻപുട്ടിന് 10 ഇരട്ടി കിട്ടണം. അപ്പോൾ നമ്മൾ സ്കേലാർ സർക്യൂട്ടിലേക്കാണ് കൊടുക്കുന്നത്. ആ സർക്യൂട്ടിൻ്റെ പ്രത്യേകത എന്ത് കൊടുത്താലും 10 ഇരട്ടിയാക്കി തരും. അല്ലെങ്കിൽ ചില സ്കേലാർ സർക്യൂട്ട് 5 ആയിരിക്കും അതിൻ്റെ ഫാക്ടർ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിൻ്റെ 5 ഇരട്ടിയാക്കി തരും. ചിലതാണെങ്കിൽ 15 ആയിരിക്കും അതിൻ്റെ ഫാക്ടർ, സ്കെയിലിംഗ് ഫാക്ടർ. അപ്പോൾ നമുക്ക് അതിന് 15 ഇരട്ടിയായിട്ട് കിട്ടും. അതിനാണ് നമ്മൾ സ്കേലാർ സർക്യൂട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ സ്കെയിലിംഗ് സർക്യൂട്ടുകളുടെ പ്രധാനപ്പെട്ട ഭാഗം എന്താണ്? ഒരു ഓപ്പറേഷണൽ ആംപ്ലിഫയർ ആണ്. അടുത്തെന്താ? ആസ് എ യൂണിറ്റി ഫോളോവർ. എന്താണ്? യൂണിറ്റി ഫോളോവർ ആയിട്ട് ഗെയിൻ 1 തരുന്ന ആളുകളാണ് യൂണിറ്റി ഫോളോവർ എന്ന് പറയുന്നത്. യൂണിറ്റി ഫോളോവർ ആയിട്ട് വർക്ക് ചെയ്യും. ദെൻ ആഡർ ഓർ സമ്മർ. 2 സംഖ്യകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ സംഖ്യകൾ ആഡ് ചെയ്യാനായിട്ട് നമുക്ക് ഒപ്പാമ്പ് സർക്യൂട്ടുകൾ ഉപയോഗിക്കാം. സബ്സ്ട്രാക്ടർ കുറയ്ക്കുന്ന സർക്യൂട്ടുകൾ ഉപയോഗിക്കാം. ആൻഡ് ആൻ ഇൻ്റഗ്രേറ്റർ ആൻഡ് എ ഡിഫറൻഷിയേറ്റർ. നിങ്ങളൊരു ഫംഗ്ഷൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ ഇൻ്റഗ്രേറ്റ് ചെയ്ത് തരാൻ സാധിക്കും. ഓപ്പറേഷണൽ ആംപ്ലിഫയർ ഉള്ള ചില സർക്യൂട്ടുകൾക്ക് നിങ്ങളൊരു ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇൻപുട്ടിൻ്റെ ഡിഫറൻഷ്യൽ ഫോം തരാനായിട്ടും ചില ഒപ്പാമ്പ് സർക്യൂട്ടുകൾക്ക് സാധിക്കും. അവ യഥാക്രമം നമ്മുടെ ഇൻ്റഗ്രേറ്റർ എന്നും ഡിഫറൻഷിയേറ്റർ എന്ന പേരിലാണ് വിളിക്കുന്നത്. കേട്ടോ, പഠിക്കാനുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഇതൊക്കെയാണ് എൻ്റെ ആപ്ലിക്കേഷൻ. ഓരോ ആപ്ലിക്കേഷനും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ്? ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. എന്താണ്? ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. സോ ഇതാണ് ഒരു ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയറിൻ്റെ പ്രത്യേകത. എന്താ? നിങ്ങൾ ഈ ഫിഗർ നോക്കിയേ. ഇൻവേർട്ടിംഗ് ഓപ്പറേഷൻ ആംപ്ലിഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട് കൊടുക്കുന്നത് ഇൻവേർട്ടിംഗ് ടെർമിനൽ ആണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. എന്താണ്?
ഇൻവേർട്ടിംഗ് ടെർമിനലാണ് നിങ്ങൾ ഇൻപുട്ട് കൊടുക്കുന്നതെങ്കിൽ അതിന് വിളിക്കുന്ന പേരാണ് ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ ഈ ഫിഗർ ഒന്നുകൂടെ ഒന്ന് വരച്ച് അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. ദാ ഇങ്ങനെ ഗ്രൗണ്ട് ചെയ്യാം. വി ഇൻ, ഇത് R1, ഇത് RF, ഇത് V0. ഓക്കെ, ഇവിടെ മൈനസ്, ഇവിടെ പ്ലസ്. കാരണം ഇതെന്താണ്? ഇതൊരു ഇൻവേർട്ടിംഗ് ഒപ്പാമ്പാണ്. ഇതൊരു ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഈ RF എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഫീഡ്ബാക്ക് റെസിസ്റ്ററാണ്. അതായത് ഔട്ട്പുട്ടിൻ്റെ ഒരു ഭാഗം ഇൻപുട്ടിലേക്ക് കൊടുക്കുന്ന ആൾ. നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത് നെഗറ്റീവ് ടെർമിനലാണ്, ഇൻവേർട്ടിംഗ് ടെർമിനലാണ്. ഇതിൻ്റെ ആദ്യത്തെ റെസിസ്റ്റർ നമ്മൾ R1 എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ വോൾട്ടേജ് ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AV = -RF/R1 ആണ്. എത്രയാണ്? -RF/R1. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. കാരണം ചിലപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും: ഫോർ ആൻ ഓപ്പറേഷണൽ ആംപ്ലിഫയർ ദ ഫീഡ്ബാക്ക് റെസിസ്റ്റർ ഈസ് ഗിവൺ 10 ആൻഡ് ഇറ്റ്സ് ഇൻപുട്ട് റെസിസ്റ്റൻസ് ഈസ് ഗിവൺ ഇറ്റ്സ് 2, ദെൻ ഫൈൻഡ് ദി ഗെയിൻ ഓഫ് ദി ഓപ്പറേഷണൽ ആംപ്ലിഫയർ. ചോദ്യം നമുക്ക് എഴുതി നോക്കാൻ വേണമെങ്കിൽ ഇങ്ങനെ: ചോദ്യം ഇങ്ങനെ, ദി ഇൻപുട്ട് റെസിസ്റ്റൻസ് of an inverting op amp is 2 ohm and 2 ohm ഒന്നും വരില്ല, ഇച്ചിരി വലിയ വാല്യൂ വരുള്ളൂ, 2 kilo ohm and feedback resistor is 10 kilo ohm. Find the voltage gain of op amp. ഇങ്ങനെയായിരിക്കും ചോദ്യം ഉണ്ടാവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഒറ്റ ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഏതാ ഇക്വേഷൻ? ദാ വേണേ ആ പടമൊക്കെ വരച്ച് വയ്ക്കാം, കുഴപ്പമൊന്നും അല്ല, നമുക്ക് പടം വരയ്ക്കണ്ടല്ലോ. നെഗറ്റീവ് പ്ലസ്, ഇവിടെ റെസിസ്റ്റർ അല്ലേ, ഇവിടെ ഒരു ഫീഡ്ബാക്ക് V0, V in അല്ലേ, RF = 10 kilo ohm, R1 = 2 kilo ohm അല്ലേ. സോ AV = -RF/R1, that is equal to -10 kilo ohm divided by 2 kilo ohm. ഇതൊക്കെ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എത്രയുണ്ട്? -5 അതിൻ്റെ വാല്യൂ കണ്ടോ, -5. ഇതാണ് വോൾട്ടേജ് ഗെയിൻ ഫോർ എ ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇവിടെ പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇവിടെ R2 = RF എന്ന് ഞാൻ മാർക്ക് ചെയ്യുക കേട്ടോ. ഇവിടെ RF ആണ്, നിങ്ങൾ ഓർത്തിരിക്കുക. ചില പുസ്തകങ്ങളിൽ R1 R2 എന്ന് എഴുതി പോകുന്നുണ്ട്, പക്ഷെ നമുക്ക് എപ്പോഴും പഠിക്കാൻ കുറച്ചുകൂടെ ഭംഗി RF ആണ്. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ ഇത് വരയ്ക്കുമ്പോൾ തന്നെ ഇവിടെ അങ്ങ് മാർക്ക് ചെയ്യുക, എന്ത് R2 എന്ന് വേണ്ട RF എന്നിടുക. ചില പുസ്തകത്തിൽ വാല്യൂ വേരിയേഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ R2 മാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ചില ആൾക്ക് സംശയമാണ് എന്തുകൊണ്ടാണ് RF എടുക്കുന്നത് R2 അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ താഴെ നോട്ട് ചെയ്തിട്ടുണ്ട് R2 = RF എന്ന്, അല്ലെങ്കിൽ ഡയറക്റ്റ് RF ഇട്ട് അങ്ങ് ചെയ്ത് പോവുക കേട്ടോ. യെസ്, അടുത്തത് ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് വേവ് ഫോം. അതായത് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടും നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടുമാണ് ഈ വരച്ചിരിക്കുന്നത്. അപ്പോൾ
ഇപ്പോൾ ഇൻപുട്ട് വേവ് ഫോം നോക്കിയാൽ ഒരു സൈനാണ്, ഇത് ഇങ്ങനെ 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 പോവാണ് കണ്ടോ. പക്ഷേ ഔട്ട്പുട്ട് എങ്ങനെയാ? ഇൻവേർട്ടിംഗ് ആണ്. എന്താണ്? ഇൻവേർട്ടിംഗ്. സോ ഇത് നേരെ തലകുത്തും, താഴത്തേക്ക് തലകുത്തി അങ്ങനെ അങ്ങ് പോകും. സോ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത ചോദ്യത്തിൻ്റെ അകത്ത് ഗെയിൻ ഒരു നെഗറ്റീവ് സൈൻ ഉണ്ട്, നെഗറ്റീവ് സൈൻ. ആൻഡ് ദാറ്റ് നെഗറ്റീവ് സൈൻ ഇൻഡിക്കേറ്റ് ദാറ്റ് ദ ഇൻപുട്ട് വേവ് ഈസ് ഷിഫ്റ്റഡ് വിത്ത് 180 ഡിഗ്രി ഫേസ് അല്ലേ. 180 ഡിഗ്രി ഫേസിൽ മുകളിൽ നിന്ന് താഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്താണ് നമ്മുടെ വേവ് ഫോം ഇപ്പം നിലനിൽക്കുന്നത്. ആ ഷിഫ്റ്റിംഗ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്കിവിടെ മൈനസ് സൈൻ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, വോൾട്ടേജ് ഗെയിനൊക്കെ മൈനസ് സൈൻ എന്തിനാണ് വരുന്നത്? ആൻഡ് ദാറ്റ് മൈനസ് സൈൻ ഇൻഡിക്കേറ്റ് ദാറ്റ് ദ ഫേസ് റിവേഴ്സൽ ഓഫ് ദി ഔട്ട്പുട്ട് വിത്ത് റെസ്പെക്ട് ടു ദി ഇൻപുട്ട് കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ മൈനസ് മാറ്റിയിട്ടൊന്നും വിടരുത് കേട്ടോ, മൈനസ് ഇട്ട് തന്നെ എഴുതണം. ഓക്കെ. ഇനി ചിലപ്പം ഓപ്ഷൻസിൽ ഇങ്ങനെയാണെങ്കിൽ, അതായത് 5 ആൻഡ് 180 ഔട്ട് ഓഫ് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മാർക്ക് ചെയ്യാം. കാരണം മൈനസ് സൈൻ ഇല്ലെങ്കിലും 180 ഔട്ട് ഓഫ് ഫേസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ -5 തന്നെയാണ് കേട്ടോ ഉത്തരം. മിക്കവാറും -5 ആ രീതി തന്നെയാണ് ചോദിക്കാറുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് 1 ആയിരുന്നെങ്കിൽ അത് ഇരട്ടിയായി, ഇരട്ടിയായി. ഓക്കെ. ദെൻ ഗെയിൻ്റെ ജനറൽ എക്സ്പ്രഷൻ ഗെയിൻ AV is equal to -RF divided by R1. ഗെയിൻ AV is equal to -RF divided by R1. പടത്തിൽ നമ്മൾ R2 ആണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. താഴെ നോട്ട് ചെയ്തിട്ടുണ്ട് എന്താണ്? R2 is equal to RF എന്നുള്ള കാര്യം മറന്നു പോരുതേ. നെക്സ്റ്റ്, നോൺ ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. എന്താണ്? നോൺ ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകത എന്താ? ഇൻപുട്ട് കൊടുക്കുന്ന പോസിറ്റീവിലാണെങ്കിൽ അതിനെയാണ് നമ്മൾ നോൺ ഇൻവേർട്ടിംഗ്. ആ പേരിൽ തന്നെ ഉണ്ട്, ഇൻവേർട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇവിടെ കൊടുക്കണം സിഗ്നൽ പോസിറ്റീവ് ടെർമിനലാണ് നമ്മൾ സിഗ്നൽ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നേരത്തെ വരച്ച പോലെ തന്നെ ഒരു പടം നമുക്ക് ഇതിനും വരയ്ക്കാം. ഓക്കെ, നോക്കാം. R1 മുകളിലാണെങ്കിൽ RF, ഇവിടെ ഗ്രൗണ്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, AC അങ്ങ് കൊടുക്കുകയാണ് ഇതിനകത്തേക്ക്. വി ഇൻ ഒന്നെങ്കിൽ AC വരയ്ക്കുക, അല്ലെങ്കിൽ ഇൻപുട്ടെന്ന് എഴുതുക, കുഴപ്പമൊന്നുമില്ല. ദെൻ V0, ഇതാണ് നമ്മുടെ ഫിഗർ. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെയും ഒരു വോൾട്ടേജ് ഗെയിൻ ഉണ്ട്. ആ വോൾട്ടേജിൻ്റെ ഇക്വേഷൻ AV is equal to 1 plus RF divided by R1. RF divided by R1, ഇതാണ് ഇമ്പോർട്ടൻറ്റ്. കണ്ടോ, 1 plus RF divided by R1. അപ്പോൾ യൂണിറ്റിയേക്കാൾ കൂടുതലുള്ളൊരു വാല്യൂ ആണ് വരുന്നതെന്ന് മനസ്സിലാക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ പുസ്തകത്തിലുള്ള നമ്മുടെ നോട്ടിലുള്ള ഫിഗർ പോലെ ആണെങ്കിൽ നമുക്കിതിനെ ഗ്രൗണ്ട് ചെയ്ത് വരയ്ക്കാനുള്ളത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഇത് കളഞ്ഞിട്ട് കണ്ടോ, ഇതാണ് വി. നമ്മൾ AC-യുടെ സിമ്പലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഗ്രൗണ്ട് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കാരണം ഇവിടെ ഓൾറെഡി ഇൻപുട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നും സംശയം വിചാരിക്കേണ്ട. അപ്പോൾ നമ്മുടെ ഇവിടെ കാണിക്കണമല്ലോ ഇത് പ്ലസ് ആണെന്നും ഇത് മൈനസ് ആണെന്നും, അല്ലേ പിന്നെ ഇതിന് അർത്ഥമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എന്ത്? ഒരു നോൺ ഇൻവേർട്ടിംഗ് ഒപ്പാമ്പ്. നോൺ ഇൻവേർട്ടിംഗ് ഒപ്പാമ്പ്. ആൻഡ് AV is equal to എന്താണ്? 1 plus RF divided by R1. AV is equal to 1 plus RF divided by R1. ഓക്കെ, ഫിഗർ. ഇനി ഇമേജ് കണ്ടോ, നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു, നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നു കണ്ടോ. ഇത് ആംപ്ലിഫൈ ആവും. ഇതിപ്പോൾ ഫിഗർ നോക്കിയാൽ ഇത് രണ്ടും ഒരുപോലെ തോന്നും, പക്ഷേ ഇത് കുറച്ച് ആംപ്ലിഫൈഡ് ആണ്. 0 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് കണ്ടോ. എത്രയാ? 0 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ്. കൊടുക്കുന്ന അതേ ഫേസിൽ തന്നെ ഔട്ട്പുട്ട് കിട്ടും. അതുകൊണ്ടാണ് അതിനെ നോൺ ഇൻവേർട്ടിംഗ് എന്ന് പറയുന്നത്. ആൻഡ് ഇക്വേഷൻ ഗെയിൻ AV is equal to 1 plus RF divided by R1. ഓക്കെ,
അടുത്ത ആപ്ലിക്കേഷൻ ആണ് യൂണിറ്റി ഫോളോവർ. അപ്പോൾ ഈ ഇൻവേർട്ടിങ്ങും നോൺ ഇൻവേർട്ടിങ്ങും ഒപ്പാമ്പിൻ്റെ ആപ്ലിക്കേഷൻ ആണെന്ന് വെച്ചാൽ ആപ്ലിക്കേഷൻ തന്നെയാണ്. കാരണം ഒപ്പാമ്പ് ആക്ട് ആസ് ആൻ ആംപ്ലിഫയർ. ഏതൊക്കെ രീതിയിൽ ആംപ്ലിഫൈ ചെയ്യും? ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ ആയിട്ട് ആക്ട് ചെയ്യും, നോൺ ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ ആപ്ലിക്കേഷൻ ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ, രണ്ടാമത്തെ ആപ്ലിക്കേഷൻ നോൺ ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ, മൂന്നാമത്തെ ആപ്ലിക്കേഷൻ ആണ് യൂണിറ്റി ഫോളോവർ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എന്താണ് ഈ യൂണിറ്റി ഫോളോവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗെയിൻ 1 ആയിട്ടുള്ള ഒപ്പാമ്പ് സർക്യൂട്ടുകളെ വിളിക്കുന്ന പേരാണ് യൂണിറ്റി ഫോളോവർ. ഇറ്റ്സ് ഗെയിൻ ഈസ് യൂണിറ്റി. ഓക്കെ, നോക്കുക. ഇറ്റ് പ്രൊവൈഡ് എ ഗെയിൻ ഓഫ് യൂണിറ്റി വിത്തൗട്ട് എനി ഫേസ് റിവേഴ്സൽ. പ്രത്യേകം ഓർക്കുക, യൂണിറ്റി ഗെയിൻ ആണ്, യാതൊരു വിധത്തിലുള്ള ഫേസ് റിവേഴ്സലും ഇവിടെ സാധ്യമല്ല. സോ നിങ്ങൾ നോക്കിയേ, കൊടുക്കുന്ന ഇൻപുട്ട് ഇതാ 10 വോൾട്ട് ഔട്ട്പുട്ടാണ്. ഇതെന്താ? ഒരു നോൺ ഇൻവേർട്ടിംഗ് ഒരു ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ അല്ലേ ഇത്? ഒരു ഇൻവേർട്ടിംഗ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. ഇവിടുത്തെ പ്രത്യേകത എന്താ? നിങ്ങൾ നോക്കിയേ, ഇവിടുത്തെ R1 ഈക്വൽ ടു 0 ആണ്, അതുപോലെ RF ഈസ് ഈക്വൽ ടു 0 ആണ്. ഇവിടെ R1 RF ഉണ്ടോ? ഇല്ല. ഗെയിൻ്റെ ഇക്വേഷൻ എന്താ? AV ഈസ് ഈക്വൽ ടു 1 പ്ലസ് RF ഡിവൈഡ് ബൈ R1, ദാറ്റ് ഈസ് ഈക്വൽ ടു 1 പ്ലസ് 0/0 ഈസ് ഈക്വൽ ടു 0. കണ്ടോ? 10 വോൾട്ട് ഇൻപുട്ട് കൊടുത്താൽ 10 വോൾട്ട് ഔട്ട്പുട്ട് തന്നെ കിട്ടും അല്ലേ? ഫേസ് റിവേഴ്സൽ ഉണ്ടോ? ഇല്ല. കാരണം നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത്. കണ്ടോ? അപ്പോൾ ഇതാണ് ഒരു യൂണിറ്റി ഫോളോവറിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. അടുത്ത ആപ്ലിക്കേഷൻ സബ്സ്ട്രാക്ടറും അതുപോലെ തന്നെ സ്കെയിലറും ഇൻ്റഗ്രേറ്റഡ് ഡിഫറൻഷിയേറ്ററൊക്കെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ക്ലാസ്സിൽ സബ്ട്രാക്ടറുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.